ഇതുവരെയുള്ള പരിപാടിയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. എല്ലാം അവതരിപ്പിച്ചത് പിള്ളേരും യങ്സ്റ്റേഴ്സും. നമ്മൾ വൈശ്യന്മാർക്ക് എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കണ്ടേ? അപ്പോൾ അത് കാരണം ഈ വയസ്സൻ ഒരു കവിത അവതരിപ്പിക്കും. ഈ വേദി ചങ്ങമ്പുഴയുടെ പേരിലുള്ള വേദിയാണ്. അതുകൊണ്ട് ചങ്ങമ്പുഴയുടെ ഒരു കവിതയുടെ കുറച്ച് ഭാഗം, നീണ്ട കവിതയാണ്, നിങ്ങൾക്കെല്ലാം പരിചയമുള്ള കവിതയാണ്. വാഴക്കുല എന്ന കവിതയിലെ കുറച്ച് ഭാഗം മുഴുവൻ അവതരിപ്പിക്കാൻ നമുക്ക് ഈ വേദി പറ്റില്ല. മലയപ്പുലയനാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മലയപ്പുലയനാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതക കൂമ്പു പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിലൊന്നാകതിനെയും അഴകിപ്പുലക്കള്ളിയോ മനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയന്റെ മാടത്ത് പാട്ടുപാടി. മരമാകെ പൂത്തപ്പോൾ കുളിർകാറ്റടിച്ചപ്പോൾ മലയന്റെ മാടവും പൂക്കൾ ചൂടി. ചെറുവാഴത്തൈന്നു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചുറ്റും. അനുദിനമിങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാൽ അതു വേഗവേഗം വളർന്നു വന്നു. അജബാലബാലനിൽ ഗ്രാമീണ ബാലതൻ അനുരാഗ കണ്ടളമെന്ന പോലെ പകലൊക്കെ പൈതങ്ങളാ വാഴത്തൈത്തണൽ പരവതാനിക്കുമെന്നിരിക്കും. പൊയ്യും വയറുമായുറ്റ കൊടുമ്പയിൽ ചൊരിയുമ്പോഴൂതപ്പുലക്കിടാങ്ങൾ അവിടെയിരുന്നു കളിപ്പതു കാണ്ടിലെ ദലിയാത്തൂമലിഞ്ഞു പോ. കരയും ചിരിക്കുമിടക്കിടെ തമ്മില കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും. അതുകെ പൊരിവയിലും ഹൃദയത്തിൽ കൂടിയും അലിവിന്റെ നനവൊരു നിഴൽ വിരിക്കും. പറയുന്നു മാദേവൻ ഈ ഞാലിപ്പൂവന്റെ പഴമെത്ര സ്വാദുള്ളതായിരിക്കും. പറയുന്നു മാദേവൻ ഈ ഞാലിപ്പൂവന്റെ പഴമെത്ര സ്വാദുള്ളതായിരിക്കും. പരിചോടനീയന്റെ വാക്കിൽ ചിരി വന്ന് പരിഹാസഭാവത്തിൽ തേവനോദി. കൊല വരാറായില്ലതിനു മുമ്പേ തന്നെ കൊതിയന്റെ നാക്കത്തു വെള്ളം വന്നു. കൊല വരാറായില്ലതിനു മുമ്പേ തന്നെ കൊതിയന്റെ നാക്കത്തു വെള്ളം വന്നു. പരിഭവിച്ചിടുന്നു നീലി അന്നക്ഷരതരിവാങ്ങാൻ വല്ലോർക്കും വെട്ടിവിക്കും. പരിഭവിച്ചിടുന്നു നീലി അന്നക്ഷരതരിവാങ്ങാൻ വല്ലോർക്കും വെട്ടിവിക്കും. കരിനാക്ക് കൊണ്ടൊന്നും പറയാതടി മൂശേട്ടെ കരിവെള്ളോൻ കോപിച്ചൊരാജ്ഞ നൽകി. അതു കേട്ടെഴുന്നേറ്റ് ദൂരത്തു മാറി നിന്നവനെ അവളൊന്നു ശുദ്ധി കൂട്ടി. പഴമായ നിങ്ങളെ കാണാണ്ട് സൂത്രത്തിൽ പകുതി ഞാൻ ഒറ്റയ്ക്ക് കട്ട് തിന്നും. പഴമായ നിങ്ങളെ കാണാണ്ട് സൂത്രത്തിൽ പകുതി ഞാൻ ഒറ്റയ്ക്ക് കട്ടു തിന്നും. അതു കാണാ മൂവടി ചൂരം
അതിമോഹമേറെ കടന്നുപോയാൽ ദുരമൂത്ത മറുതെ നിൻ തുടയിലെ തൊലിയന്നി കരിവെള്ളോലുരിയണോരുരിയൽ കണ്ടോ. ഈ വിധം നിത്യമ വാഴച്ചുവട്ടില കൊതിയ സമാജം നടന്നു വന്നു. കഴിവതും വേഗം കുലയ്ക്കണമെന്നുള്ളിൽ കരുതിയിരിക്കുമ വാഴ പോലും. അവരുടെ ആഗ്രഹമത്രയ്ക്കഗാധവും അനുകമ്പനീയവുമായിരുന്നു. ഒരു ദിനം വാഴ കുലച്ചു. ഒരു ദിനം വാഴ കുലച്ചതു കാരണം തിരുവോണം വന്നു പുലക്കൂടിലിൽ. കലഹിക്കാൻ പോയില്ല പിന്നീടൊരിക്കലും കരിവെള്ളം നീലിയോടെന്തുകൊണ്ടോ. അവളൊരു കള്ളിയാണ്, ആരും അറിഞ്ഞിടാതറിയാം അവൾക്കെന്തും കട്ടുതിന്നാൻ. അതിനാൽ അവളോട് സേവ കൂടിയിടുകിൽ അവനും അതിലൊരു പങ്കു കിട്ടാം. കരിവെള്ളം നീലിതൻ പ്രാണനായി മാധവൻ കഴിവതും കേളനെ പ്രീതനാക്കി. നിഴൽ നീങ്ങി നിമിഷത്തിൽ നിറനിലാവോലുന്ന നിലയല്ലോ നിർമ്മല ബാല്യകാലം. നിഴൽ നീങ്ങി നിമിഷത്തിൽ നിറനിലാവോലുന്ന നിലയല്ലോ നിർമ്മല ബാല്യകാലം. അരുമക്കിടാങ്ങൾ തന്നാനന്ദം കണ്ടയാൽ അഴകിക്കു ചിത്തം നിറഞ്ഞുപോയി. കുലമുത്തു വെട്ടി പഴുപ്പിച്ചെടുക്കുവാൻ മലയെന്നുമുള്ളിൽ തിടുക്കമായി. അവരോമൽ പൈതങ്ങൾക്ക് അങ്ങനെയെങ്കിലും അവനൊരു സമ്മാനമേകാമല്ലോ. അല്ലാതെ എല്ലു നുറുങ്ങി എത്തിക്കിലും ആവില്ലറവയക്കഞ്ഞി നൽകാൻ. ഉടയോന്റെ മേടയിൽ ഉണ്ണികൾ പഞ്ചാര ചുടുപാലയുണ്ടുറങ്ങിടുമ്പോൾ അവരുടെ കൺമണി കുഞ്ഞുങ്ങൾ പട്ടിണി കലയണ മുച്ചക്കൊടുങ്കയിൽ. അവരുടെ തൊണ്ട നനയ്ക്കുവാനുള്ളതെന്തയലത്ത മേട്ടിലെ തോട്ടുവെള്ളം. താങ്ക് യു. ഇനി കുറെ കഴിയാ സമയമില്ല.